ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. എയർ കണ്ടീഷനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു 2-3 പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു സെഷൻ. അത് ദിസ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് അതിൻ്റെ അകത്ത്. അണ്ടർസ്റ്റാൻഡിങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രോബ്ലംസ് ആണ്. ഫ്രീക്വൻ്റ്ലി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. സോ അങ്ങനെ വിട്ട് കളയണ്ട, ഷുവറായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ടാണ് ഈ ലാസ്റ്റ് സെക്കൻഡിൽ ഇത് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാറിൽ യാത്ര ചെയ്യുമ്പം അതിൻ്റെ എയർ കണ്ടീഷനിങ് കൺസോൾ നോക്കുമ്പോൾ അവിടെ നമുക്ക് 2 സിമ്പിൾസ് കാണാൻ പറ്റും. ഫസ്റ്റ് സിമ്പിൾ ഇതുപോലെ കാറിൻ്റെ അകത്തേക്ക് ഒരു ആരോ, രണ്ടാമത്തേത് കാറിൻ്റെ അകത്ത് തന്നെ അകത്തൂടെ ഒരു ആരോ. സോ ഈ ആരോ രണ്ടും എന്താണ് മീൻ ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഒരു എയർ കണ്ടീഷനിങ്ങിൽ എയർ പുറത്തുനിന്നെടുത്ത് കണ്ടീഷൻ ചെയ്ത് കാറിനകത്തേക്ക് സപ്ലൈ ചെയ്യുന്നതാണ് നമ്മുടെ ഫസ്റ്റ് ഫിഗർ. സെക്കൻഡ് ഫിഗർ എന്ന് പറയുമ്പോൾ കാറിൻ്റെ അകത്ത് തന്നെയുള്ള എയറിനെ റീസർക്കുലേഷൻ നടത്തുക എന്നുള്ളതാണ്. സോ ബേസിക്കലി നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി പറയുകയാണെങ്കിൽ എയർ കണ്ടീഷനിങ്ങിന് എപ്പോഴും അകത്തുള്ള എയറിനെ എടുത്ത് റീസർക്കുലേറ്റ് ചെയ്യുകയല്ല, പകരം പുറത്തുനിന്നും എയർ എടുക്കുന്നുണ്ട്, അതിനെ മിക്സ് ചെയ്യുന്നുണ്ട്, അതിനെ സപ്ലൈ ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെയാണ് പ്രാക്ടിക്കലി നമ്മുടെ ഒരു എയർ കണ്ടീഷനിങ് സിസ്റ്റം വർക്ക് ചെയ്യുക. സോ പ്രാക്ടിക്കൽ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോബ്ലംസിനെ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ സെഷനിൽ ഡീൽ ചെയ്യുക. സോ നമുക്ക് ഒരു അണ്ടർസ്റ്റാൻഡിങ് പറയുകട്ടെ. ഇപ്പം ഇത് പുറത്തേക്ക് എടുക്കുന്നുണ്ടോ എങ്കിൽ 100% പുറത്തുനിന്ന് എടുക്കുന്നു എന്നല്ല അർത്ഥം. ഒരു 70% ഔട്ട്സൈഡ് എയർ ആൻഡ് 30% ഇൻസൈഡ് എയർ. സെക്കൻഡ് കേസ് പറയുമ്പോൾ 100%ഉം അകത്തുനിന്ന് എടുക്കുന്ന റീസർക്കുലേഷൻ മാത്രമല്ല, മേ ബി ഒരു 20% 30% പുറത്തുനിന്ന് ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഈവൻ ഈ സെക്കൻഡ് മോഡിലിട്ടാണ് നമ്മൾ കാർ ഓടിക്കുന്നത് എങ്കിൽ പോലും നമ്മുടെ ഫ്രണ്ടിൽ കൂടി ഒരു പെട്രോൾ ടാങ്കറോ അല്ലെങ്കിൽ ഒരു മീനിൻ്റെ വണ്ടിയോ ഒക്കെ പോകുമ്പോൾ നമുക്ക് ഈ സ്മെല്ല് അകത്തേക്ക് കിട്ടും. കാരണം അതിന് 30% എയർ പുറത്തേക്ക് എന്നുള്ളതാണ്, ബാക്കി 70% മാത്രമാണ് അകത്തുനിന്ന് എടുക്കുന്നത്. സോ ബേസിക്കലി നമുക്ക് ഒറ്റ കാര്യം മനസ്സിലാക്കുക, നമ്മളുടെ ഒരു എയർ കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ ആ എയർ കണ്ടീഷൻ ചെയ്യുന്നതിന് പല പല കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ നമുക്ക് എയറിനെ കൂൾ ചെയ്യണം, അല്ലെങ്കിൽ എയറിനെ ഹീറ്റ് ചെയ്യാം. എയറിനെ കൂൾ ചെയ്യാം അല്ലെങ്കിൽ ഹീറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുന്നതാണ് എയറിൻ്റെ മിക്സിങ്. സോ ഈ മിക്സിങ്ങും എയറിൻ്റെ കൂളിങ്ങും എല്ലാം നമുക്ക് കോൺസെപ്റ്റ്സ് ഉണ്ട്. ആ കോൺസെപ്റ്റ്സ് മനസ്സിലാക്കിയാൽ ഈ പ്രോബ്ലം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോബ്ലംസാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു 1-2 കാര്യങ്ങൾ കൂടി എനിക്ക് പറയണം എന്നുണ്ട്, നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരുത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു സൈക്രോമെട്രിക് ചാർട്ടാണ്. ഈ സൈക്രോമെട്രിക് ചാർട്ട് നമുക്കറിയാം, സൈക്രോമെട്രിക് ചാർട്ടിൽ പല പല പ്രോസസ്സുകൾ എങ്ങനെ മാർക്ക് ചെയ്യണം എന്നുള്ളതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. 1-2 കാര്യങ്ങൾ മാത്രം ഞാനൊന്ന് ബ്രീഫായിട്ട് പറയുകയാണ്. എന്താണ് സെൻസിബിൾ ഹീറ്റിംഗ്, അല്ലെങ്കിൽ എന്താണ് ലേറ്റൻറ്റ് ഹീറ്റ്? ലേറ്റൻറ്റ് ഹീറ്റ് എന്താണ്? സെൻസിബിൾ ഹീറ്റ് എന്താണ്? ഈ സെൻസിബിൾ ഹീറ്റും ലേറ്റൻറ്റ് ഹീറ്റും ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു ടെമ്പറേച്ചർ ചേഞ്ചിനെ സെൻസ് ചെയ്യാമെങ്കിൽ ആ സെൻസ് ചെയ്യാൻ പറ്റുന്ന ടെമ്പറേച്ചർ ചേഞ്ച് കാരണം എന്ത് ഹീറ്റാണോ ആ ചേഞ്ച് ഉണ്ടാക്കുന്നത്, അതിനെ എനിക്ക് സെൻസിബിൾ ഹീറ്റ് എന്ന് പറഞ്ഞ് വിളിക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റാത്തത് ടെമ്പറേച്ചറിന് ചേഞ്ച് ഇല്ലാത്ത ഒരു ഹീറ്റാണ് എങ്കിൽ അതിനെ എനിക്ക് ലേറ്റൻറ്റ് ഹീറ്റ് എന്നും പറഞ്ഞ് വിളിക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ ഒരു പോയിൻ്റ് കൺസിഡർ ചെയ്യുന്നു. പോയിൻ്റ് 1 ഇവിടെ കൺസിഡർ ചെയ്യുന്നു. പോയിൻ്റ് 2 ഞാൻ കൺസിഡർ ചെയ്യുക ഇവിടെ ആയിരിക്കും പോയിൻ്റ് 2. സോ 1-ൽ നിന്ന് 2-ലേക്ക് എനിക്കൊരു പ്രോസസ്സ് നടത്താം. ആ പ്രോസസ്സിനെ ഞാൻ 1 to 2 ഒരു സ്ട്രെയിറ്റ് ലൈൻ വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. സോ 1 to 2 എന്നുള്ള ഇതിലേക്ക് എത്താൻ വേണ്ടി എനിക്ക് ഒരുപാട് പാത്സ് ഉണ്ട്. 1 to 2 ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് ഇങ്ങനെ ഡയറക്റ്റ് 1 ലൈനായിട്ട് വരാം, അല്ലെങ്കിൽ ഒരു കേർവായിട്ട് വരാം. സോ ഒരുപാട് ഇൻഫിനിറ്റ് നമ്പർ ഓഫ് വേസ് ഉണ്ട് നമുക്ക് 1 to 2-ലേക്ക് എത്താൻ. ഈ 1 എന്നുള്ള പോയിൻ്റ് എൻതാൽപ്പി നമുക്ക് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇതിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താൽ എൻതാൽപ്പി ലൈനുമായിട്ട് എവിടെയാണോ കൂട്ടുക അവിടെ നമുക്ക് എൻതാൽപ്പി കിട്ടും. സോ 2 എന്നുള്ളതിന് നമുക്ക് ഇവിടെ എൻതാൽപ്പി കിട്ടും. സോ എൻ്റെ ഇവിടുത്തെ എൻതാൽപ്പിയാണ് H1, ഇതിനെയാണ് H2 എന്ന് പറയുന്നത്. ഇനി ഇതേ പ്രോസസ്സിനെ തന്നെ ഞാൻ 2 സെപ്പറേറ്റ് ലൈൻസ് ഉപയോഗിച്ചിട്ടൊന്ന് വരയ്ക്കാൻ ശ്രമിക്കുകയാണ്. 2 സെപ്പറേറ്റ് ലൈൻ എന്ന് പറയുമ്പോൾ ഒരു വേർട്ടിക്കൽ ലൈനും
ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഉപയോഗിച്ച് ഞാൻ എൻ്റെ അതേ പ്രോസസ്സിനെ റെപ്രസെൻ്റ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് പ്രോസസ്സുകൾ എനിക്കിവിടെ കാണാൻ സാധിക്കും. 1 to 2 ഞാൻ ഒരു സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇവിടെ ഞാൻ എഴുതി 1 to A എന്ന് എഴുതി. ഈ ഒരു സ്ഥലത്തിന് ഞാൻ A എന്ന് പറഞ്ഞ് റെപ്രസെൻ്റ് ചെയ്തു. സോ ദിസ് ഈസ് A. ഈ 1 to A എന്നുള്ളതിൻ്റെ പ്രത്യേകത, ഈ A എന്നുള്ള പോയിന്റിന് നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ഒരു എൻതാൽപ്പി ഡെഫിനറ്റ്ലി ഉണ്ടാവും. ആ എൻതാൽപ്പി നമുക്ക് ഇവിടേക്ക് റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു വാല്യൂ കിട്ടും. സോ H1 മൈനസ് H2 എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇത് അറൗണ്ട് 95 വരും, ഇതൊരു 68 വരും. സോ ഈ ഡിഫറൻസ്, ഈ ടോട്ടൽ ഡിഫറൻസിനെ എനിക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാര്യം എനിക്കിവിടെ ഒരു വര ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് രണ്ടായിട്ട് ഇതിനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഈ ടോട്ടൽ ഡിഫറൻസ് എന്ന് വെച്ചാൽ ഈ ഡിഫറൻസിൻ്റെയും കൂടെ സമ്മായിരിക്കും. അതായത് 1 to A എന്നുള്ളതും A to 2 എന്നുള്ള രണ്ട് പ്രോസസ്സുകളുടെ സമ്മാണ് 1 to 2 എന്നുള്ളത്. കാര്യം മൊത്തം എനർജി ചെക്ക് ചെയ്യുമ്പോൾ 1 to A പ്ലസ് A to 2 ആയിരിക്കും. ഇനി 1 to A എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടാവും. എന്താണ്? ഇതിൻ്റെ ടെമ്പറേച്ചർ, ഡ്രൈ വേൾഡ് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. ഓൾമോസ്റ്റ് 39 കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. സോ 39 കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുകയാണ് എൻ്റെ ടെമ്പറേച്ചർ എങ്കിൽ, അതോടൊപ്പം തന്നെ എൻതാൽപ്പിക്ക് ഒരു ചേഞ്ച് ഇവിടെ വരികയും ചെയ്തിട്ടുണ്ട് എങ്കിൽ, സോ ദാറ്റ് മീൻസ് സം ഹീറ്റ് ഈസ് ട്രാൻസ്ഫേർഡ്. ആ പ്രോസസ്സിൽ ഒരു ഹീറ്റ് ട്രാൻസ്ഫർ ഉണ്ടായിട്ടുണ്ട്. എൻതാൽപ്പിക്ക് ചേഞ്ച് ഉണ്ട്, എന്നാൽ ടെമ്പറേച്ചറിന് ചേഞ്ച് ഇല്ല. സോ അങ്ങനെ ഒരു പ്രോസസ്സ് നടന്നിട്ടുണ്ടെങ്കിൽ ആ പ്രോസസ്സിനെ എനിക്ക് വിളിക്കാൻ പറ്റുന്ന പേരാണ് ലേറ്റൻറ്റ് ഹീറ്റ്. LH എന്ന് ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നു. കാരണം എനിക്ക് ടെമ്പറേച്ചറിന് ചേഞ്ച് ഇല്ല, പക്ഷേ ഹീറ്റ് ട്രാൻസ്ഫർ നടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ A to 2 എന്നുള്ള പ്രോസസ്സ് ചെക്ക് ചെയ്യുക. A എന്നുള്ളിടത്ത് 39 ആണ്, 2 എന്നുള്ളിടത്ത് അറൗണ്ട് 31-32 ആണ്. അവിടെ ഒരു ടെമ്പറേച്ചർ ചേഞ്ച് നടന്നിട്ടുണ്ട്. സോ അവിടെ ലേറ്റൻറ്റ് ഹീറ്റ് ആയിരിക്കില്ല, പകരം A to 2 എന്നുള്ള പ്രോസസ്സിനെയാണ് ഞാൻ സെൻസിബിൾ ഹീറ്റ് എന്ന് പറഞ്ഞ് വിളിക്കുക. സോ സെൻസിബിൾ ഹീറ്റ് ആൻഡ് ലേറ്റൻറ്റ് ഹീറ്റ്, ഇത് രണ്ടും ഒരു ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റാണ്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ. നമുക്ക് ഹ്യൂമൻ കംഫർട്ട് ഒരു റേഞ്ച് ഉണ്ട്. ആ റേഞ്ച് എന്ന് പറയുമ്പോൾ 25 ഡിഗ്രി സെൽഷ്യസ് 50% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. സോ 25% അല്ലെങ്കിൽ 26% ഡ്രൈ വേൾഡ് ടെമ്പറേച്ചർ ആൻഡ് 50% RH. ഈ ഒരു പെർട്ടിക്കുലർ പോയിൻ്റാണ് ഒരു ഹ്യൂമന് കംഫർട്ടബിളായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ടെമ്പറേച്ചറും ഒരു ഹ്യൂമിഡിറ്റി, റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയും. സോ അതിനെ എനിക്ക് ഹ്യൂമൻ കംഫർട്ട് എന്ന് വിളിക്കാം. സോ ദിസ് പോയിന്റ് ഈസ് കോൾഡ് ഹ്യൂമൻ കംഫർട്ട് സോൺ. അതൊരു സോണാണ്, ഒരു റേഞ്ചിലാണ്. 25 to 28 ആയിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ആണെങ്കിൽ 50 to 55 ആയിരിക്കാം. ഇതിൻ്റെ അകത്തുള്ള ഏതൊരു പെർട്ടിക്കുലർ പോയിന്റിലും ഹ്യൂമൻസിന് വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നതായിരിക്കും. സോ ദാറ്റ് ഈസ് വൺ കോൺസെപ്റ്റ്. ഈ 1 to 2 എന്നുള്ള പ്രോസസ്സ് തന്നെ ഒന്നുകൂടെ എടുത്തു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ അകത്തുനിന്ന് ഒരു സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്നുള്ള ഒരു ടേം കിട്ടും. സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ദിസ് ഈസ് സെൻസിബിൾ ഹീറ്റിംഗ് ആൻഡ് ദിസ് ഈസ് ലേറ്റൻറ്റ് ഹീറ്റ്. സെൻസിബിൾ ഹീറ്റ് ആൻഡ് ലേറ്റൻറ്റ് ഹീറ്റ്. ഇതിൻ്റെ ടോട്ടലിനെ ഞാൻ വിളിച്ചു ടോട്ടൽ ഹീറ്റ്. സോ സെൻസിബിൾ ഹീറ്റ് ഉണ്ട്, ലേറ്റൻറ്റ് ഹീറ്റ് ഉണ്ട്, ആൻഡ് വി ഹാവ് ടോട്ടൽ ഹീറ്റ്. അതിൽ സെൻസിബിൾ ഹീറ്റിൻ്റെയും ടോട്ടൽ ഹീറ്റിൻ്റെയും കൂടെ റേഷ്യോനെയാണ് ഞാൻ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞ് വിളിക്കുക. ഇവിടെ നമുക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും സെൻസിബിൾ ഹീറ്റ് ഡിവൈഡ് ബൈ ടോട്ടൽ ഹീറ്റ്. ഇതിനെയാണ് സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ സ്കെയിൽ എന്ന് ഞാൻ വിളിക്കുക. സോ 1 തൊട്ട് 0.36 തൊട്ട് 1 വരെ ഉണ്ടാവും. ഒബ്വിയസ്ലി ഇതിൻ്റെ റേഷ്യോ 1-ൽ കൂടുതലാവില്ല, കാരണം ടോട്ടൽ ഹീറ്റിന് മാക്സിമം വാല്യൂ, ഇതിൻ്റെ സെൻസിബിൾ ഹീറ്റിന് മാക്സിമം എടുക്കാൻ പറ്റുന്ന ടോട്ടൽ ഹീറ്റാണ്. സോ മാക്സിമം ഈസ് 1 ആൻഡ് റേഞ്ചസ് ഫ്രം 0.36 to 1. സോ ഇതിൻ്റെ അകത്ത് ഒരുപാട് വാല്യൂസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഈ പ്രോബ്ലം ചെയ്യുന്നതിന് ആവശ്യം വരുന്നതാണ്. സോ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ നമുക്ക് കണ്ടുപിടിക്കാം. ആ സെൻസിബിൾ ഹീറ്റ് ഫാക്ടറിനെ നമുക്ക് ഇവിടെ പ്ലോട്ടും ചെയ്യാം. സപ്പോസ് നമുക്ക് കിട്ടാൻ പോകുന്ന സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ 0.60 ആണെന്ന് വിചാരിക്കാം. സോ
So 0.60 is the sensible heat factor we are getting. ഇനി എങ്ങനെ ഈ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ കിട്ടുന്നു എന്നുള്ളത് നമുക്ക് പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലാക്കാം. സോ അങ്ങനെ ഒരു സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എനിക്കുണ്ട് എങ്കിൽ ആ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ ഉപയോഗിച്ചിട്ടും നമ്മുടെ കംഫർട്ട് പോയിന്റ് ഉപയോഗിച്ചിട്ടും എനിക്കൊരു ലൈൻ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് എൻ്റെ ഹ്യൂമൻ കംഫർട്ടിന് വേണ്ടി ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ പോയിന്റും എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ. എൻ്റെ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ സെൻസിബിൾ ഹീറ്റിൻ്റെയും എൻ്റെ ടോട്ടൽ ഹീറ്റിൻ്റെയും റേഷ്യോ ആയിരിക്കും. അതായത് എൻ്റെ ഒരു റൂം ഞാൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ആ റൂമിൽ ഒരുപാട് ലോഡ്സ് ഉണ്ട്. അതായത് ഒരുപാട് മനുഷ്യർക്ക് നിൽക്കാം, കമ്പ്യൂട്ടേഴ്സിന് ഉണ്ടാവാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ചൂടുണ്ടാവാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു റൂമിൻ്റെ അകത്തേക്ക് ഉണ്ടാവാം. ഇതിനെയൊക്കെ നമുക്ക് ലോഡ്സ് എന്നാണ് വിളിക്കുക, ഹീറ്റ് ലോഡ്സ്. അതായത് സെൻസിബിൾ ഹീറ്റ് ലോഡ്സ് ആൻഡ് ലേറ്റൻറ്റ് ഹീറ്റ് ലോഡ്സ്. സോ നമ്മളൊരു കാര്യം ഡിസൈൻ ചെയ്യുകയാണ്, ഒരു എയർ കണ്ടീഷനിങ് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ആ എയർ കണ്ടീഷൻ ഡിസൈൻ ഷുഡ് ബി സച്ച് ദാറ്റ് ഇറ്റ് ക്യാൻ absorb all kinds of sensible load and latent load. സോ എൻ്റെ റൂമിൽ എന്തെല്ലാം ലോഡ്സ് ഉണ്ടോ ആ ലോഡ്സിനെ മൊത്തം ഇതിന് അബ്സോർബ് ചെയ്തേ പറ്റുകയുള്ളൂ. അങ്ങനെ വേണം എനിക്ക് എൻ്റെ എയർ കണ്ടീഷനിങ് എക്യുപ്മെൻറ്റിനെ ഡിസൈൻ ചെയ്യാൻ. സോ ആ ഡിസൈനിന് വേണ്ടി ഈ ഒരു ലൈൻ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എനിക്ക് ഈ ഒരു ലൈൻ നമുക്കൊരു സ്ലോപ്പ് തരും. സോ ദിസ് ഈസ് ദ സ്ലോപ്പ് ഓഫ് ദിസ് ലൈൻ. ഈ സ്ലോപ്പ് ഇങ്ങനെയാണ് എങ്കിൽ നമുക്ക് ഗ്യാരണ്ടീഡ് പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, ദിസ് ഈസ് ദ സെൻസിബിൾ ഹീറ്റ് ആൻഡ് ദിസ് ഈസ് ലേറ്റൻറ്റ് ഹീറ്റ്. ദിസ് ഈസ് ലേറ്റൻറ്റ് ഹീറ്റ്. എൻ്റെ ഇതിൻ്റെ സ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്തൊക്കെയായിരിക്കും? എൻ്റെ ലേറ്റൻറ്റ് ഹീറ്റിൻ്റെയും എൻ്റെ സെൻസിബിൾ ഹീറ്റിൻ്റെയും റേഷ്യോനെയാണ് ഞാനിവിടെ സ്ലോപ്പ് എന്ന് പറയുക. സോ ഇതിന് പാരലായിട്ട് ഞാൻ ഏതൊരു ലൈൻസ് വരയ്ക്കുന്നോ അതിൻ്റെ എല്ലാം സ്ലോപ്സ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. അതിൻ്റെ അർത്ഥം ഈ ഒരു പാരലൽ ലൈനിൽ കൂടി, ഈ ഒരു ലൈനിന് പാരലായിട്ട് ഞാൻ വരയ്ക്കുന്ന ഏതൊരു ലൈനും അത്രയും ലോഡിനെ എടുക്കാൻ കെൽപ്പുള്ള ആൾ ആയിരിക്കും. കാര്യം ആ സ്ലോപ്പ് സെയിം ആണെങ്കിൽ നമുക്ക് നമ്മുടെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, ഇപ്പോൾ എനിക്ക് വേണ്ടത് 100, എനിക്കൊരു 100 കിലോ ജൂൾ ഇവിടുന്ന് അബ്സോർബ് ചെയ്യണം എന്നുണ്ടെന്ന് വിചാരിക്കുക. സോ ഈ ലൈനാണ് പാരലെങ്കിൽ ഈ 100 ലോഡിന് കറസ്പോണ്ടിങ് ആയിട്ട് ഞാൻ 50 ലേറ്റൻറ്റും എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. സോ ഇതിൻ്റെ സ്ലോപ്പുകൾ രണ്ടും സെയിം ആണെങ്കിൽ ഹിയർ ഓൾസോ ദ സ്ലോപ്പ് ഷുഡ് ബി 0.5. സോ എനിക്ക് 100 വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ നിന്ന് 100 വരയ്ക്കാം. സോ ദിസ് മച്ച് ലേറ്റൻറ്റ് ഹീറ്റ് ഓൾസോ ഇറ്റ് ക്യാൻ അബ്സോർബ്. ഇവിടെ നിന്ന് ഞാൻ എടുക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് 100 വരയ്ക്കാം, അല്ലെങ്കിൽ 50 ആണ് വരയ്ക്കുന്നതെങ്കിൽ വിൽ ഗെറ്റ് 25 സെൻസിബിൾ ഹീറ്റ്. സോ പാരലൽ ലൈൻസ് ടു ദിസ് ലൈൻ, അതായത് നമ്മൾ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ കണ്ടുപിടിക്കുക, അതിന് ഹ്യൂമൻ കംഫർട്ടുമായിട്ട് ലൈൻ വരയ്ക്കുക, അതിനോട് പാരലായിട്ട് വരയ്ക്കുന്ന ഏതൊരു ലൈനും നമുക്ക് നമ്മുടെ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് എത്രത്തോളം ലോഡ് എടുക്കുക എന്നുള്ളതായിരിക്കും. സോ നമുക്ക് വേണ്ടത്ര സെൻസിബിൾ ലോഡും ലേറ്റൻറ്റ് ലോഡും അബ്സോർബ് ചെയ്യാൻ നമ്മുടെ ഈ ലൈനിന് പാരലായിട്ട് ലൈൻസ് വരച്ചാൽ മതിയായിരിക്കും. സോ ഈ ലൈൻ, നമ്മുടെ ഫസ്റ്റ് ലൈനിനെ ഞാൻ വിളിക്കുന്ന പേരാണ് നമ്മുടെ അലൈൻമെൻറ്റ് സർക്കിൾ എന്നുള്ളത്. സോ ദിസ് ലൈൻ ഈസ് കോൾഡ് അലൈൻമെൻറ്റ് സർക്കിൾ. ഓക്കെ, അപ്പോൾ ഇത് വേറൊരു കോൺസെപ്റ്റാണ്. പിന്നീടുള്ളൊരു കാര്യം, നമുക്ക് മിക്സിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സ്. സപ്പോസ് എൻ്റെ ഫസ്റ്റ് ലൈൻ ഇവിടെയാണ്, എൻ്റെ സെക്കൻഡ് ലൈൻ ഇവിടെയാണ് എന്ന് വിചാരിക്കുക. അതായത് ഫസ്റ്റ് സ്റ്റേറ്റ് പോയിൻ്റ് 1-ൽ നിന്നും 2-ൽ നിന്നും 2 ഫ്ലൂയിഡ്സ് മിക്സ് ചെയ്യുകയാണ്. ആ മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ എവിടെയെങ്കിലും ആയിരിക്കും എൻ്റെ final point. So 1 and 2 are mixing. So in between 1 and 2 we draw a straight line, and somewhere in this line we will obtain the final state of the air. അതാണ് നമ്മളുടെ മിക്സിങ് എന്നുള്ള പ്രോസസ്സ്. സോ ഇത്രയും പ്രോസസ്സുകൾ അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ പ്രോബ്ലംസ് എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. സോ വിൽ ഗോ ഇൻ ടു ദ പ്രോബ്ലംസ്. Okay. So this is our first problem.
It is required to maintain an air-conditioned hall at 28 degree DVT and 20 degree WVT. അതായത് നമുക്ക് ഏതൊരു ക്വസ്റ്റ്യനിലും തരുന്നത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഹാളിൻ്റെ കണ്ടീഷൻസും തരും, അതോടൊപ്പം ഔട്ട്സൈഡ് എയറിൻ്റെ കണ്ടീഷനും തരും. അതാണ് നമുക്കിവിടെ തന്നിരിക്കുക. ഫസ്റ്റ് തന്നിരിക്കുന്നത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഹാളിൻ്റെ കണ്ടീഷൻസ്. 2 കണ്ടീഷനുണ്ട്. ഈ 2 കണ്ടീഷൻ ആണെങ്കിൽ ആ പോയിന്റ് നമുക്ക് പ്ലോട്ട് ചെയ്യാം. അതിനുശേഷം നോക്കുക, ദേ ആർ സപ്ലൈഡ് ഫ്രം ഔട്ട്സൈഡ് അറ്റ്മോസ്ഫിയർ അറ്റ് 39 and 28 WVT. നമ്മളുടെ ഔട്ട്സൈഡ് കണ്ടീഷനും ഒരു പ്രോബ്ലത്തിൽ തീർച്ചയായും തരുന്നതായിരിക്കും. സോ ഔട്ട്സൈഡ് കണ്ടീഷനുണ്ട്, ഇൻസൈഡ് കണ്ടീഷനുണ്ട്. സോ എനിക്കൊരു റൂമിനെ എയർ കണ്ടീഷൻ ചെയ്യണം. അതിനെനിക്ക് പുറത്തുനിന്ന് എയർ എടുക്കാം. ആ പുറത്തുനിന്ന് എടുക്കുന്ന എയറിൻ്റെ ടെമ്പറേച്ചേഴ്സ് DVT and WVT ഈസ് ഗിവൺ. അതോടൊപ്പം തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട റൂമിൻ്റെ ടെമ്പറേച്ചേഴ്സും തന്നിട്ടുണ്ട്. അടുത്ത സെൻറ്റൻസ് ചെയ്യുക. ഇറ്റ് ഹാസ് എ സെൻസിബിൾ ഹീറ്റ് ലോഡ് ഓഫ് 45.4 kW ആൻഡ് ലേറ്റൻറ്റ് ഹീറ്റ് ലോഡ് ഓഫ് 60.5 kW. അതായത് എൻ്റെ റൂമിൻ്റെ അകത്ത് ഒരു സെക്കൻഡിൽ 45.4 kJ സെൻസിബിൾ ഹീറ്റും ഒരു സെക്കൻഡിൽ 16.5 kJ ലേറ്റൻറ്റ് ഹീറ്റ് ലോഡും ഉണ്ടാകുന്നുണ്ട്. അതായത് എൻ്റെ അകത്ത് എത്രത്തോളം മനുഷ്യർ നിൽക്കുന്നുണ്ട്, എത്ര കമ്പ്യൂട്ടേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര ഹോട്ട് സബ്സ്റ്റൻസ് ഉണ്ട്, അതെല്ലാം ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഒരു ലോഡ് പറയാൻ പറ്റും. സോ ആ ലോഡിനെ തന്നെ നമുക്ക് 2 രീതിയിൽ പറയാം, സെൻസിബിൾ ലോഡും ലേറ്റൻറ്റ് ലോഡും. സോ ആ റൂമിൻ്റെ ലോഡ് നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. 45.4 kW അല്ലെങ്കിൽ 45.4 kJ/s. അതോടൊപ്പം ലേറ്റൻറ്റ് ലോഡ് 16.5 kW. സപ്ലൈ ചെയ്യുന്ന എയറിൻ്റെ നമുക്ക് വോളിയം ഫ്ലോ റേറ്റ് വന്നിട്ട് 22 m³/min. പിന്നീടുള്ളതാണ് നമുക്ക് ഒരു വേർഡ് ശ്രദ്ധിക്കുക, വെന്റിലേഷൻ ആൻഡ് ഇൻഫിൽട്രേഷൻ. വെന്റിലേഷൻ ആൻഡ് ഇൻഫിൽട്രേഷൻ എന്നുള്ളൊരു വേർഡ് ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എൻ്റെ ഒരു റൂമിൻ്റെ അകത്ത് ലോഡ് ഓൾറെഡി തന്നിട്ടുണ്ട് 45.4 kW, ലേറ്റൻറ്റ് ലോഡ് 16.5 kW. അതായത് എൻ്റെ റൂമിൻ്റെ അകത്ത് 10 പേര് ഇരിക്കുന്നുണ്ട്, 10 കമ്പ്യൂട്ടേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വേറെ എന്തൊക്കെയായിരിക്കും, അതുപോലെ കുറച്ച് ലോഡ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് ഡോറ് തുറന്നപ്പോഴത്തേക്കും പുറത്തുള്ള ഹീറ്റിൽ കുറച്ചൊക്കെ അകത്തേക്ക് വരാം. സോ അതിനെയാണ് ഈ ഇൻഫിൽട്രേഷൻ എന്ന് അല്ലെങ്കിൽ വെന്റിലേഷൻ എന്ന് പറയുമ്പോൾ വിൻഡോസ് ഉണ്ടെങ്കിൽ അതിൽ കൂടെ സോളാർ റേഡിയേഷൻ അകത്തേക്ക് വരാം. സോ അങ്ങനെ വെന്റിലേഷനും ഇൻഫിൽട്രേഷനും ഒക്കെ ഒരു എക്സ്ട്രാ ലോഡ് എൻ്റെ റൂമിൽ കൊടുക്കുന്നുണ്ട്. അതെത്രയാണെന്ന് ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. വി വിൽ ഹാവ് ടു ഫൈൻഡ് ഔട്ട്. സോ ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും ഈ വെന്റിലേഷൻ അല്ലെങ്കിൽ ഇൻഫിൽട്രേഷൻ എന്നുള്ള ഈ വേർഡ് ഉണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. പിന്നീട് പറഞ്ഞിരിക്കുന്നത്, ഔട്ട്സൈഡ് എയർ ടു ബി കണ്ടീഷൻ ഈസ് പാസ് ടു ദ കൂളിംഗ് കോയിൽ ഹൂസ് അപ്പാരറ്റസ് ഡ്യൂ പോയിന്റ് ഈസ് 14 degree. നിങ്ങൾ 14 degree ഒന്ന് വെട്ടിയിട്ട് 9 degree ആക്കുക. സോ ഇറ്റ് ഈസ് 9 degree Celsius. It is not 14, it is 9. degree Celsius ആണെന്ന് ആക്കുക. അതിൽ 60% ഓഫ് ദ റീസർക്കുലേറ്റഡ് എയർ ഫ്രം ദ ഹോൾ ഈസ് മിക്സ്ഡ് വിത്ത് കണ്ടീഷൻഡ് എയർ ആഫ്റ്റർ കൂളിംഗ്. അതായത് എൻ്റെ റൂമിൻ്റെ അകത്തേക്ക് പുറത്തുനിന്ന് എയർ എടുക്കുന്നു. ആ എടുക്കുന്ന റൂം ഒരു കൂളറിൽ കൂടി പാസ് ചെയ്യുന്നു. ആ കൂളറിൻ്റെ അപ്പാരറ്റസ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ നമുക്ക് ഗിവൺ ആണ് 9 degree Celsius. ആ കൂൾ ചെയ്ത് വരുന്ന എയറിൻ്റെ 40% മാത്രം എടുത്ത് ബാക്കി 60% നമ്മളുടെ കണ്ടീഷൻ ചെയ്ത റൂമിൽ നിന്ന് എക്സിറ്റ് ആവുന്ന എയർ മിക്സ് ചെയ്യുകയാണ്. സോ ഫസ്റ്റ് തിങ് ഈസ് ദ ഔട്ട്സൈഡ് എയർ. ഔട്ട്സൈഡ് എയറിനെ നമ്മൾ കൂൾ ചെയ്ത് ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ എത്തിക്കുന്നു. ആ പെർട്ടിക്കുലർ പോയിന്റിൽ നിന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മളുടെ ആ റൂമിലേക്ക് സപ്ലൈ ചെയ്യുന്ന എയറിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്തതിന് ശേഷം ഒരു ഹൈ ടെമ്പറേച്ചറിൽ ആ എയർ എത്തുകയാണ്. അതേ എയറിൻ്റെ 60% എടുത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ആ മിക്സ് ചെയ്യുന്നതിനെയാണ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. സോ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സോ ദ ഫസ്റ്റ് തിങ് വാട്ട് വി ഹാവ് ടു ഡു ഈസ് വി ഹാവ് ടു ഡ്രോ എ ഡയഗ്രാം. ഈ ഡയഗ്രാം നമുക്ക് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യനിൽ തരില്ല, വി വിൽ ഹാവ് ടു ഡ്രോ. നമുക്ക് ഔട്ട്സൈഡ് എയറിൻ്റെ ടെമ്പറേച്ചേഴ്സ് ഉണ്ട് 39 degree Celsius ആൻഡ് 28 degree Celsius. അതിനെ മുമ്പേ പറഞ്ഞതുപോലെ ഡയറക്റ്റ് കൂളിംഗ് കോയിലിലേക്ക് കടത്തി വിടുന്നു.
കൂളിംഗ് കോയിലിൻ്റെ അപ്പാരറ്റസ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ നമുക്കറിയാം 9 ഡിഗ്രി സെൽഷ്യസ്. സോ 9 ഡിഗ്രി സെൽഷ്യസ് ആണ് നമുക്ക് അറിയാം. സോ 39 ഡിഗ്രി സെൽഷ്യസ് ഉള്ള എയറിനെ 9 ഡിഗ്രി ADP ഉള്ളത് കൂളിംഗ് കോയിൽ കൂടി പാസ് ചെയ്യുന്നു. 2-ൽ ഒരു പെർട്ടിക്കുലർ ടെമ്പറേച്ചർ നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യുന്നു. ആ 2-ലെത്തിയത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹോളിലേക്ക് സപ്ലൈ ചെയ്യുന്നു. ആ ഹോളിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് 28 ഡിഗ്രി സെൽഷ്യസിലാണ്. അതിൻ്റെ അർത്ഥം എൻ്റെ എയർ ഇതുവഴി കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഹീറ്റ് എടുത്തുകൊണ്ടേ ഇരിക്കണം, സച്ച് ദാറ്റ് ദ ടെമ്പറേച്ചർ ഓഫ് ദ പെർട്ടിക്കുലർ ഹോൾ ഈസ് 28 ഡിഗ്രി സെൽഷ്യസ്. എന്നിട്ട് ഹോളിന് പുറത്തേക്ക് പോകുന്ന എയർ തിരിച്ച് നമ്മൾ ഇവിടെ മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. 60% എയർ ഇങ്ങോട്ടേക്ക് പോകും, ബാക്കി 40% നമുക്ക് പുറത്തേക്ക് കളയാം. സോ ദിസ് ഈസ് ദ ഫ്ലോ ഡയഗ്രാം ആൻഡ് ദിസ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. ഇത് വരയ്ക്കാണ്ട് ഒരു കാരണവശാലും നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റുകയില്ല. സോ ഇതാണ് നമ്മളുടെ ഡാറ്റ. അതുകൊണ്ട് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. ഓരോ കാര്യങ്ങൾ എങ്ങനെ ചാർട്ടിൽ എഴുതുന്നു എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, സോ വിൽ ടേക്ക് എ സൈക്ലോമെട്രിക് ചാർട്ട്. സോ ദിസ് ഈസ് അവർ ചാർട്ട്. നമുക്ക് ഓരോ പോയിൻറ്റ്സ് മെഷർ ചെയ്യണം. ആ മെഷർ ചെയ്യാൻ വേണ്ടി എടുക്കേണ്ട നമുക്ക് ഫസ്റ്റ് വാല്യൂ നോക്കുക. അവർ ക്വസ്റ്റ്യൻ outside temperature is not 39 degrees Celsius dBT. So dBT is the axis, dBT is 39 and WBT is 28. So what we can do is we can check the 39 line here and it should coincide with the 28 degree dBT. So this is 28 degree dBT. So this is 28 and below it is 39. So this is our first point number 1, right? Why? Because this is point 1 and after that it is going to the cooling point. So first point നമുക്ക് measure ചെയ്യാൻ 39 dBT and 28 WBT. അടുത്തത് നമുക്ക് റൂമിൻ്റെ കണ്ടീഷനാണ് വന്നേക്കുന്നത്. നമ്മുടെ ഹാളിൻ്റെ കണ്ടീഷൻ വന്നിട്ടുണ്ട് 28 ഡിഗ്രി dBT and 20 ഡിഗ്രി WBT. So that we have to plot and we'll name it as number 4. So number 4 നമുക്ക് measure ചെയ്ത് we'll measure number 4 will be 28 degree dBT and 20 degree WBT. So this is 30, so this will be 28. 28 should coincide with 20 degree dBT, so it will come somewhere around here. ഇതാണ് നമ്മുടെ റൂമിൻ്റെ കണ്ടീഷൻ. സോ വി ഹാവ് 2 കണ്ടീഷൻസ്. നമ്മുടെ ഔട്ട്സൈഡ് എയറിൻ്റെ കണ്ടീഷൻ ഉണ്ട് 1, റൂം എയറിൻ്റെ കണ്ടീഷൻ ഉണ്ട് 4. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ നോക്കാം. സോ 1-ൽ നിന്ന് എൻ്റെ എയർ 4-ലേക്ക് മാറുന്നുണ്ട്. ആ 4-ലേക്ക് മാറുന്ന ഒരു സ്ട്രെയിറ്റ് ലൈനിൽ കൂടി ആയിരിക്കില്ല, കാരണം ഇതാദ്യം 1 എന്നുള്ള പോയിൻറ്റിനെ ഞാനൊരു കൂളിംഗ് കോയിൽ കൂടി പാസ് ചെയ്ത് ഒരു ടെമ്പറേച്ചറിൽ എത്തുന്നുണ്ട്. സോ ആ കൂളിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചർ നമുക്ക് മാർക്ക് ചെയ്യാം 9 ഡിഗ്രി സെൽഷ്യസ്. സോ 9 ഡിഗ്രി സെൽഷ്യസ് ADP ആയതുകൊണ്ട് സാച്ചുറേഷൻ ലൈനിൽ വേണം വരയ്ക്കാൻ. സോ ദിസ് ഈസ് അവർ ADP, apparatus dew point. So this is ADP. So ADP line is there and our cooling coil. So നമ്മുടെ കൂളിംഗ് കോയിലിൻ്റെ നമുക്ക് ഫസ്റ്റ് വരയ്ക്കാം. കൂളിംഗ് കോയിൽ നമുക്ക് ഒരു യെല്ലോ ലൈൻ യൂസ് ചെയ്ത് വരയ്ക്കാം. So 1 to ADP. So this will be one line. നമ്മുടെ കൂളിംഗ് ലൈൻ നമുക്ക് വരയ്ക്കാം 1 to ADP. We don't know the bypass factor, so we don't know where this point ends. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ എവിടെയെങ്കിലും നമുക്ക് ഇതിൻ്റെ ഫൈനൽ പോയിന്റ് എടുക്കാം, ബട്ട് വി ഡോണ്ട് നോ ആസ് ഓഫ് നോ. അത് നമുക്ക് വഴിയെ കണ്ടുപിടിക്കാം. ഓക്കെ, സോ ഫസ്റ്റ് പോയിന്റ്, ഫോർത്ത് പോയിന്റ്, വി ഡോണ്ട് നോ സെക്കൻഡ് പോയിന്റ്, വി ഡോണ്ട് നോ തേർഡ് പോയിന്റ്. വിൽ ഹാവ് ടു ഫൈൻഡ് ഇറ്റ് സംഭവം. അത് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് 1 എന്നും 4 എന്നുമുള്ള പോയിന്റ്. സോ നമ്മുടെ ക്വസ്റ്റ്യനിൽ നമ്മൾ കണ്ടതാണ് ഇൻഫിൽട്രേഷനും വെന്റിലേഷനും അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം 1 എന്നുള്ള പോയിന്റിൽ കൂടി കയറുന്ന എയർ 4 എന്നുള്ള പോയിന്റിൽ കൂടി വരുമ്പോഴത്തേക്കും എനിക്ക് 2 ടൈപ്പ് ലോഡ്സ് ഉണ്ടാവും. ഏതൊക്കെയായിരിക്കും? നമ്മുടെ സെൻസിബിൾ ലോഡും നമ്മുടെ
latent load. So we'll have a sensible load and a latent load. So ഇതിൻ്റെ ഇവിടുത്തെ വാല്യൂ പോയിന്റിനെ ഞാൻ റെപ്രസെൻറ്റ് ചെയ്തു എ എന്ന് ഉപയോഗിച്ചിട്ട്. സോ എ എന്ന് റെപ്രസെൻറ്റ് ചെയ്തു. നമുക്കറിയാം, നമുക്ക് ഓൾറെഡി നമ്മുടെ റൂമിൻ്റെ സെൻസിബിൾ ലോഡും അറിയാം, നമ്മുടെ റൂമിൻ്റെ ലേറ്റൻറ്റ് ലോഡും അറിയാം. അതോടൊപ്പം തന്നെ ഉള്ള ലോഡായിരിക്കും 1 to എയും A to 4. 1 to A എന്നുള്ളത് ഒരു ലേറ്റൻറ്റ് ലോഡാണ്, A to 4 എന്നുള്ളത് സെൻസിബിൾ ലോഡാണ്. സോ ഈ ലോഡുകൾ കൂടി നമ്മൾ നമ്മുടെ ഒറിജിനൽ നമുക്ക് തന്നിരിക്കുന്ന റൂമിൻ്റെ ലോഡിലോട്ട് ആഡ് ചെയ്യേണ്ടി വരും. കാരണം എന്താണ്, എൻ്റെ റൂമിൽ ഇൻഫിൽട്രേഷനും വെൻറ്റിലേഷനും ഉണ്ട് എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഇൻഫിൽട്രേഷൻ കാരണവും വെൻറ്റിലേഷൻ കാരണവും ഈ ഒരു എക്സ്ട്രാ ലോഡ് കൂടി എൻ്റെ റൂമിലേക്ക് വരുന്നു. സോ ഈ നമുക്ക് കൺസിഡർ ചെയ്യണം. അത് കൺസിഡർ ചെയ്യുന്നതിനായിട്ട് നമുക്കിതിൻ്റെ എൻതാൽപ്പീസ് വേണം. ആ എൻതാൽപ്പീസ് നമുക്ക് ജസ്റ്റ് മാർക്ക് ചെയ്യാം. സോ 1 എന്നുള്ള പോയിൻ്റ് എൻതാൽപ്പി വിൽ നോ. സോ 1 എന്നുള്ള പോയിൻ്റ് എൻതാൽപ്പി വിൽ ബി 90 or 89. A എന്നുള്ള പോയിൻ്റ് എൻതാൽപ്പി വിൽ ബി around 69 and 4 എന്നുള്ള പോയിന്റിൻ്റെ will be 57 അല്ലെങ്കിൽ 57.5 സംതിങ്. സോ ഇത്രയും പോയിന്റുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. സോ ദീസ് ആർ ദ എൻതാൽപ്പി പോയിന്റ്സ്. ഓക്കെ, ആ എൻതാൽപ്പി പോയിന്റ്സ് നമുക്കുണ്ടെങ്കിൽ വിൽ ഹാവ് ടു ഫൈൻഡ് ദ ലോഡ് ഡ്യൂ ടു ഇൻഫിൽട്രേഷൻ ആൻഡ് വെൻറ്റിലേഷൻ. സോ നമ്മൾ എഴുതണം. H1 അറിയാം, H4 അറിയാം, HAയും അറിയാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് 1 എന്നുള്ള പോയിന്റിൻ്റെ നമ്മുടെ സ്പെസിഫിക് വോളിയം കൂടി മെഷർ ചെയ്യേണ്ടി വരും. സ്പെസിഫിക് വോളിയം എന്തിനാണ് മെഷർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നവർ ക്വസ്റ്റ്യൻ ഇറ്റ് ഈസ് ഗിവൺ 22 m3/min ആണ് നമ്മുടെ സപ്ലൈ എയറിൻ്റെ വോളിയം ഫ്ലോ റേറ്റ്. ആ വോളിയം ഫ്ലോ റേറ്റിനെ കൺവേർട്ട് ചെയ്യണം നമ്മളുടെ മാസ് ഫ്ലോ റേറ്റുമായിട്ട്. അതിന് നമുക്ക് സ്പെസിഫിക് വോളിയം വെച്ചിട്ട് അതിനെ ഡിവൈഡ് ചെയ്യേണ്ടി വരും. സോ MA is equal to V1/VS1 where VS1 is the specific volume. So specific volume VS1 കണ്ടുപിടിക്കണമെങ്കിൽ this is 0.90, this is 0.92. So it will come somewhere around 0.91. So 0.91 ആണ് നമ്മളുടെ സ്പെസിഫിക് വോളിയം. 22 divided by 0.91 is 24.14. സോ നമുക്ക് ഹോളിലേക്ക് കയറുന്നതിൻ്റെ എയറിൻ്റെ മാസ് ഫ്ലോ റേറ്റ് നമുക്ക് കണ്ടുപിടിച്ചു. സ്പെസിഫിക് വോളിയം അങ്ങനെ 24.14 kg/min കിട്ടി. അതോടെ നമുക്ക് അതിൻ്റെ സെൻസിബിൾ ലോഡും ലേറ്റൻറ്റ് ലോഡും കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? MA into HA minus H4. HA minus H4 means HAയിൽ നിന്ന് H4. സോ സെൻസിബിൾ ലോഡ് നമുക്ക് കണ്ടുപിടിക്കാം. ഇവിടുത്തെ മാസ് ഫ്ലോ റേറ്റ് 1 കയറിയ എയറിൻ്റെ മാസ് ഫ്ലോ റേറ്റ് ഇൻറ്റു ദിസ് എൻതാൽപ്പി ഡിഫറൻസ്. ലേറ്റൻറ്റ് ലോഡ് നമുക്ക് കണ്ടുപിടിക്കാം മാസ് ഫ്ലോ റേറ്റ് ഇൻറ്റു ദിസ് എൻതാൽപ്പി ഡിഫറൻസ്. സോ അതിൽ വരും 4.59 kW ആൻഡ് 8.45 kW. സോ ഇതൊരു സെൻസിബിൾ ലോഡാണ്, ഇതൊരു ലേറ്റൻറ്റ് ലോഡാണ്. ഓൺലി ഡ്യൂ ടു ഇൻഫിൽട്രേഷൻ. കാരണം നമുക്ക് ഓൾറെഡി റൂമിൻ്റെ ലോഡ് നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ട്. 45.4 kW ആൻഡ് 16.5 kW. ഇത് നമുക്ക് ഓൾറെഡി ക്വസ്റ്റ്യനിൽ തന്നതാണ്. എന്നാൽ ഇത് രണ്ടും എന്താണ്? ഇൻഫിൽട്രേഷൻ കാരണം ഉണ്ടാകുന്നത് നമ്മൾ സെപ്പറേറ്റ് കണ്ടുപിടിച്ചതാണ്. സോ ഈ ഒരു വാല്യൂവിൻ്റെ അടുത്ത് ഇതും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ടോട്ടൽ സെൻസിബിൾ ലോഡും ടോട്ടൽ ലേറ്റൻറ്റ് ലോഡും കിട്ടുക. സപ്പോസ് നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇൻഫിൽട്രേഷനും വെൻറ്റിലേഷനും തന്നിട്ടില്ലായിരുന്നു എങ്കിൽ നമുക്ക് ഒരിക്കലും ഇത് കണ്ടുപിടിക്കേണ്ട ആവശ്യം വരികയില്ലായിരുന്നു. ഡയറക്റ്റ് ഇത് മാത്രം മതിയായിരുന്നു. സോ ഇതും കൂടി ആഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വരും ടോട്ടൽ സെൻസിബിൾ ലോഡ്. ഈ സെൻസിബിൾ 4.59 പ്ലസ് ഇവിടുത്തെ സെൻസിബിൾ 45.4. സോ 50 kW സെൻസിബിൾ ലോഡുണ്ട്, 25 kW ലേറ്റൻറ്റ് ലോഡും ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ കണ്ടുപിടിക്കുകയാണ്. നമ്മുടെ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ടോട്ടൽ സെൻസിബിൾ ഹീറ്റ് ഡിവൈഡ് ബൈ ടോട്ടൽ ഹീറ്റ്. സോ സെൻസിബിൾ ഹീറ്റ് 50 ആണ്,
ടോട്ടൽ ഹീറ്റ് 50 പ്ലസ് 25 ആണ്. സോ 50/25 പ്ലസ് 50, സോ 0.66 ആണ് നമ്മുടെ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ. നമ്മൾ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ നമ്മളുടെ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ആ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ കണ്ടുപിടിച്ച ദ വെരി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ആ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ നമ്മൾ നമ്മുടെ ഈ കേർവിൽ അടയാളപ്പെടുത്തുക. സോ 0.66 ആണ് ഇവിടെ എവിടെയെങ്കിലും വരും, 0.66. സോ ബ്ലൂ കളർ അല്ലെങ്കിൽ റെഡ് കളർ നമുക്ക് ആ സെൻസിബിൾ ഹീറ്റ് ഫാക്ടറിനെ റിപ്രസെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം. സോ ദിസ് ഈസ് ആ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ. പിന്നെ ഞാൻ പറഞ്ഞത് എൻ്റെ ഹ്യൂമൻ കംഫർട്ട് എവിടെയാണെന്ന് ചെക്ക് ചെയ്യുക. സോ ദാറ്റ് വിൽ ബി 21, 22, 23, 24, 26 ഡിഗ്രി സെൽഷ്യസ് ആൻഡ് 50% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. സോ ഇവിടെയാണ് നമ്മളുടെ ഹ്യൂമൻ കംഫർട്ട് ഇരിക്കുക. ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യുന്ന ഒരു ലൈൻ വരയ്ക്കുക. ഹ്യൂമൻ കംഫർട്ടും ആൻഡ് അവർ obtain sensible heat factor. ഈ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ ലൈനാണ് ഈ ക്വസ്റ്റ്യനിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം ഇതുമായിട്ട് പാരലലായിട്ട് പോകുന്ന ഒരു ലൈനിൽ കൂടി മാത്രമേ എനിക്ക് എൻ്റെ റൂമിലേക്ക് എയറിനെ സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അപ്പോൾ മാത്രമേ ആ എയറിന് എത്രത്തോളം ലോഡ് എനിക്ക് എടുക്കണം ആ ലോഡിനെ അബ്സോർബ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും എളുപ്പമാണ്. കാര്യം 4 എന്നൊരു പോയിന്റ് നമുക്ക് ഓൾറെഡി അറിയാം. നമ്മുടെ റൂം ഏത് പോയിന്റിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് അറിയാം. ഈ ലൈനിന് പാരലലും ആയിരിക്കണം. സോ ഡെഫിനറ്റ്ലി വാട്ട് വി ക്യാൻ ഡു ഈസ് വി ഡ്രോ എ പാരലൽ ലൈൻ സച്ച് ദാറ്റ് ഇറ്റ് പാസസ് ത്രൂ ദിസ് പോയിന്റ് 4. അതെൻ്റെ ഈ റെഡ് ലൈനിനോട് പാരലായിട്ട് എനിക്ക് ഒരു ലൈൻ വരയ്ക്കാൻ സാധിക്കും. ആ ലൈൻ നമുക്ക് ഇവിടെ വരെ വരയ്ക്കാം, സാച്ചുറേഷൻ പോയിന്റ് വരെ. ദിസ് ഈസ് ഓൾമോസ്റ്റ് പാരലൽ. ഐ ഗസ് നമ്മൾ പാരലായിട്ട് ക്വസ്റ്റ്യൻ വരയ്ക്കാം, അല്ലെങ്കിൽ ആൻസർ വരുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരും. സോ ഇങ്ങനൊരു യെല്ലോ ലൈൻ ഞാൻ വരച്ചു. ഒരു യെല്ലോ ലൈൻ നമ്മുടെ കൂളിംഗ് കോയിലിന് വേണ്ടി. ദിസ് യെല്ലോ ലൈൻ ഈസ് ഫോർ റൂം. സോ ഈ യെല്ലോ ലൈനിൽ കൂടി മാത്രമേ എനിക്ക് എൻ്റെ റൂമിലേക്ക് എയറിനെ സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇത്രയും വരച്ച് അവിടെ നിർത്താം. അതിനു മുമ്പായിട്ട് ഇത് എന്തൊക്കെ ലൈനാണെന്ന് നമുക്ക് നോക്കാം. ദിസ് ഈസ് കോൾഡ് അലൈൻമെൻറ്റ് സർക്കിൾ. So this red line is alignment circle. നമ്മൾ ഈ റെഡ് ലൈനിനോട് പാരലായിട്ട് റൂമിൽ കൂടി വരച്ച ഒരു ലൈനുണ്ട്. ആ ലൈനിനെയാണ് ഞാൻ RSHF അല്ലെങ്കിൽ റൂം സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ ലൈൻ എന്ന് വരച്ചത്. ഓക്കെ, ദിസ് ഈസ് റൂം സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ ലൈൻ. വൈ? ഇത് നമ്മുടെ റൂമിൽ കൂടി പാസ് ചെയ്യുന്ന ഒരു ലൈനാണ്. കാര്യം റൂമിൻ്റെ കണ്ടീഷനാണ് 0.4. സോ റൂമിൽ കൂടി പാസ് ചെയ്യുന്ന അലൈൻമെൻറ്റ് സർക്കിളിന് പാരലായിട്ടുള്ള ലൈനെയാണ് റൂം സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ ലൈൻ എന്ന് വരയ്ക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കൂളിംഗ് കോയിലിൽ കൂടി പാസ് ചെയ്യുന്ന ലൈനിനെ ഗ്രാൻഡ് സെൻസിബിൾ ഹീറ്റ് factor line എന്ന് വരയ്ക്കാം. So this is the grand sensible heat factor line and this is room sensible heat factor line. So നമുക്ക് നല്ലപോലെ അറിയാവുന്നൊരു കാര്യമാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ പോയിന്റ്. നമ്മുടെ ഫിഗറിലേക്ക് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ ഔട്ട്സൈഡ് എയർ എടുക്കുന്നു,
കൂളിംഗ് കോയിലേക്ക് പാസ് ചെയ്ത് ഏതോ ഒരു പോയിന്റിലേക്ക് എത്തുന്നു. ദിസ് പോയിന്റ് ഈസ് അൺനോൺ. ഓക്കെ, ഈ അൺനോൺ ആയിട്ടുള്ള പോയിന്റ് മിക്സ് ചെയ്തതിന് ശേഷം വേറൊരു പോയിന്റിലേക്ക് എത്തുന്നു. ആ പോയിന്റ് 3 ആൻഡ് ആ 3 നമ്മുടെ ഹോളിലേക്ക് കയറുന്നു. അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? നമ്മുടെ ഫിഗറിൽ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ 1 എന്നുള്ള പോയിന്റ് എവിടെയോ വരുന്നു, 2. ആ 2-ൽ നിന്ന് മിക്സ് ചെയ്യുന്നു, 3-ലെത്തുന്നു. ആ 3-ൽ നിന്ന് 4-ലേക്കും എത്തുന്നു. ആൻഡ് ദാറ്റ് 3 to 4 ഷുഡ് ബി ഇൻ ദിസ് ലൈൻ. വൈ? അപ്പോൾ മാത്രമേ നമ്മുടെ സ്ലോപ്പ് ഇതിനോട് സെയിം ആവുള്ളൂ. സോ 3 ഈസ് സംവെയർ ഇൻ ദിസ് RSHFL ലൈൻ. ഈ ലൈനിൽ എവിടെയോ 3 ഉണ്ട്. അപ്പോൾ ഈ ലൈനിൽ തന്നെ എന്ത് വരണം? 2 വരണം. കാരണം 2 to 3 മിക്സിംഗ് ആണ് നടക്കുക. സോ ആ മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് എവിടെ 2 വരും എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഈ ഫിഗർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും രണ്ടിൻ്റെയും ഇൻ്റർസെക്ഷൻ പോയിന്റ് ഈസ് ദർ. സോ ദിസ് ഇൻ്റർസെക്ഷൻ പോയിന്റ് വിൽ ബി അവർ ഫൈനൽ പോയിന്റ് ഓഫ് മിക്സിംഗ്. നമ്മുടെ മിക്സിംഗ് അല്ല, കൂളിംഗ് നടന്നതിന് ശേഷം ADP അറിയാം, നമ്മുടെ കൂളിങ്ങിന് വേണ്ടി ADP അറിയാം. നമ്മുടെ ഫൈനൽ പോയിന്റ് വിൽ ബി ദിസ് 2 ലൈൻ. ഓക്കെ, ഈ 2-ലെത്തിയതിന് ശേഷം നമ്മളുടെ മിക്സിങ്ങിൽ എന്ത് സംഭവിക്കുന്നു? 2-ന് ശേഷമാണ് നമ്മുടെ മിക്സിങ് നടക്കുക. 2 to 3 മിക്സിങ് നടക്കുന്നു. ആ മിക്സിങ്ങിൻ്റെ പ്രത്യേകത എന്താണ്? റീഡ് ദ ക്വസ്റ്റ്യൻ. 60% ഓഫ് റീസർക്കുലേറ്റഡ് എയർ ആണ്, ബാക്കി 40% നമ്മളുടെ പുറത്തുനിന്ന് വരുന്ന ഫ്രഷ് എയർ ആണ്. സോ ചെയ്യേണ്ട കാര്യം എന്താണ്? 2 to 4 എന്നുള്ള ലൈനിനെ 60-40%, 60% കട്ട് ചെയ്യുക. 60% കട്ട് ചെയ്യണമെങ്കിൽ എന്താണ് കണ്ടീഷൻ? 60% പുറത്ത് റൂമിൽ നിന്നുള്ള എയർ ആണ്, ബാക്കി 40% മാത്രമാണ് ഫ്രഷ് എയർ. ഇതിൻ്റെ അകത്തെ ഫ്രഷ് എയർ 0.2-ലും റൂമിൽ നിന്നുള്ള എയർ 60% റൂം 4-ലും ആയിരിക്കും. സോ ഇതിനെ കട്ട് ചെയ്യുമ്പോൾ 60% മോർ ക്ലോസർ ടു 4-ൽ ഒരു കട്ട് ചെയ്യുക. 60% എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം ലെങ്ത് എടുക്കുക, ആ ലെങ്ത്തിൻ്റെ 60% ചെക്ക് ചെയ്യുക. ആ പോയിന്റിനെ ഞാൻ വിളിക്കും point 3. സോ വി ഹാവ് point 1 ഹിയർ. 1-ൽ നിന്ന് ADP അറിയാം. സോ വി ഡ്രൂ എ ലൈൻ, ബട്ട് വി ഡോണ്ട് നോ വെയർ ഇറ്റ് എൻഡ്സ്. അതിനുവേണ്ടി നമുക്ക് തിരിച്ച് റൂം സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ കണ്ടുപിടിക്കുക, അലൈൻമെൻറ്റ് സർക്കിൾ വരയ്ക്കുക, അതിനോട് പാരലായിട്ട് ഫൈനൽ പോയിന്റ്, റൂമിൻ്റെ ഫൈനൽ പോയിന്റിൽ കൂടി ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ആ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നത് എന്തിനാണ്? നമുക്ക് നമ്മുടെ 2 പോയിന്റ്സ് കണ്ടുപിടിക്കണം. കാര്യം 3 to 4 എന്നുള്ള ലൈൻ റൂമിൽ കയറുമ്പോൾ തൊട്ട് റൂമിൽ നിന്ന് ഇറങ്ങുന്നതിനും വരെയുള്ളൂ. ആ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ ഡെഫിനറ്റായിട്ട് ഈ ലൈനിൽ കൂടി വേണം പാസ് ചെയ്യാൻ. അപ്പോൾ മാത്രമേ എനിക്ക് എൻ്റെ ഹീറ്റ് മൊത്തം അബ്സോർവ് ആവുന്നുള്ളൂ. സോ 3 to 4 ഈ ലൈനിൽ തന്നെ ആയിരിക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം 2 to 3 ഓൾസോ ഷുഡ് ബി ഇൻ എ ലൈൻ. സോ നമ്മളത് ഇതേ ലൈനിൽ തന്നെ ഡിസൈൻ ചെയ്യുക. ഇതേ ലൈനിൽ ഡിസൈൻ ചെയ്താൽ എന്താണ് പ്രയോജനം? നമുക്കിതിൻ്റെ ബൈപ്പാസ് ഫാക്ടർ ഉപയോഗിച്ചിട്ട് ഈ ADP ഡിസൈൻ ചെയ്ത് വി ക്യാൻ ഫൈൻഡ് ദിസ് പോയിന്റ് 2. സോ വി ഗോട്ട് ദിസ് പോയിന്റ് 2 അറ്റ് ദ ഇൻ്റർസെക്ഷൻ ഓഫ് GSHF ലൈൻ ആൻഡ് RSHF ലൈൻ. സോ 2 എന്നുള്ള പോയിന്റും 3 എന്നുള്ള പോയിന്റും 4 എന്നുള്ള പോയിന്റും നമുക്ക് വി ഹാവ് ഒബ്റ്റെയിൻഡ്. ഈ ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ് കണ്ടുപിടിക്കാനുള്ളതെന്ന് ചെക്ക് ചെയ്യാം. So in our question we have to find the condition of air after the coil and before recirculated air mixes with it. കോയിലിന് ശേഷമുള്ള പോയിന്റിൻ്റെ കണ്ടീഷൻ എന്തായിരിക്കും? കോയിലിന് ശേഷം നമ്മുടെ ഹീറ്റിംഗ് കൂളിംഗ് കോയിൽ 1 to 2 ആണ്. സോ 2 എന്നുള്ള പോയിന്റിൻ്റെ എല്ലാ DVT and WBT will have to find out. For DVT we drew a vertical line, for WBT we drew a slanting line. Same applies to 3 also. We drew a vertical line and we get a WBT. Everything will get. So 2 to 3 എന്നുള്ളടത്തെ conditions എല്ലാം നമുക്ക് കിട്ടും. Next we have to find condition of air entering the hall. Entering the hall എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും? ഇതാണ് നമ്മുടെ ഹാളിലേക്ക് എൻ്റർ ചെയ്യുക. point 3 ആണ്. സോ point 3 എത്രയാണെന്നുള്ളത് ചെക്ക് ചെയ്യുക. point 3യുടെ DVTയും WBTയും കിട്ടി.
അതിനുശേഷം കണ്ടുപിടിക്കുക മാസ് ഓഫ് ഫ്രഷ് എയർ എൻ്ററിങ് ദ കൂളർ. ഫ്രഷ് എയർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ നിന്ന് കയറിയതായിരിക്കും ഫ്രഷ് എയർ. ഇതിന് ശേഷം ഇറങ്ങിയത് ഒരിക്കലും ഫ്രഷ് ആയിരിക്കില്ല, കാരണം നമ്മുടെ റീസർക്കുലേറ്റഡ് എയർ ഇവിടെ വന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മൊത്തം എടുക്കേണ്ട ഹീറ്റ് നമുക്കറിയാം. H3യും H4ൻ്റെയും ഡിഫറൻസ് ആണ് നമ്മൾ അബ്സോർബ് ചെയ്യേണ്ട ഹീറ്റ്. സോ അതിനൊരു ഇക്വേഷൻ ഉണ്ടാവും നമുക്ക്. മാസ് ഫ്ലോ റേറ്റിൻ്റെയും എൻതാൽപ്പിയുടെയും ടേംസിൽ നമുക്ക് ടോട്ടൽ ഹീറ്റിനെ എഴുതാം. നമുക്ക് കിട്ടിയ ടോട്ടൽ ഹീറ്റ് എത്രയായിരുന്നു? We obtained total heat is 50 plus 25, not 45 plus 16. Why? Because we have extra loads here. So അതിൻ്റെ രണ്ടിലും സം ചെയ്ത് 15-25 75 കിലോ വാട്ട് ടോട്ടൽ ഹീറ്റ് നമുക്ക് ഉണ്ട്. ആ ടോട്ടൽ ഹീറ്റിൻ്റെ ഇക്വേഷൻ നമുക്ക് എഴുതാം എങ്ങനെ എഴുതാം? റൂമിലെ മാസ് ഫ്ലോ റേറ്റ് ഓഫ് എയർ into enthalpy difference is equal to total heat. So 75 is equal to mr into enthalpy difference. അവിടെ നിന്ന് നമുക്ക് മാസ് ഫ്ലോ റേറ്റ് കിട്ടി. ആ മാസ് ഫ്ലോ റേറ്റ് ആണ് നമ്മുടെ റൂമിൻ്റെ അകത്തുള്ള മാസ് ഫ്ലോ റേറ്റ്. എന്നാൽ ആ എത്രത്തോളം ഉണ്ടോ അതിൻ്റെ 60% റീസർക്കുലേറ്റഡ് എയർ ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഫ്രഷ് എയർ എന്ന് പറയുന്നത് ബാക്കി 40% ആണ്. സോ നമ്മുടെ ഫ്രഷ് എയറിൻ്റെ മാസ് എന്ന് പറയുന്നത് ഈ മാസിൻ്റെ 40% ആയിരിക്കും. സോ ദാറ്റ് വിൽ ബി 2.38 kg/s. ബാക്കി H4 H3 എല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ചാർട്ടിൽ നിന്ന് കണ്ടുപിടിക്കാൻ അറിയാവുന്നതാണ്. അടുത്ത കണ്ടുപിടിക്കേണ്ടത് റെഫ്രിജറേഷൻ ലോഡ് ഓൺ കൂളിംഗ് കോയിൽ. നമ്മുടെ കൂളിംഗ് കോയിൽ എവിടെയാണ്? ഫ്രം 1 to 2. സോ ഇവിടുത്തെ ലോഡാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ഫ്രഷ് എയർ മാസ് ഫ്ലോ റേറ്റ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ആ മാസ് ഫ്ലോ റേറ്റ് ഇൻറ്റു H1 മൈനസ് H2. സോ മാസ് ഫ്ലോ റേറ്റ് ഇൻറ്റു H1 മൈനസ് H2 ഇറ്റ് വിൽ ബി കമ്മിങ് അറൗണ്ട് 133.5 kW. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുക. ഇതിൽ ആകെ അടങ്ങിയിരിക്കേണ്ടത് ജസ്റ്റ് നമ്മളുടെ ചാർട്ടിൽ നിന്ന് ഓരോ പോയിന്റും മാർക്ക് ചെയ്യാൻ മാത്രമാണ്. അതിനുള്ള കോൺസെപ്റ്റ്സ് നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ഇത് ഉപയോഗിച്ചിട്ട് ബാക്കിയും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ ദയവേത് എൻ്റെ അടുത്ത് വരിക. ഓക്കെ, താങ്ക് യു.